സ്ട്രെയിറ്റ് ലൈനിലേക്ക് വീണ്ടും സ്വാഗതം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രനാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. നമസ്കാരം ശ്രീ കെ സുരേന്ദ്രൻ. നമസ്കാരം. താങ്കൾ കഴിഞ്ഞ ദിവസം ഈ കോർപ്പറേഷൻ്റെ മുന്നിൽ ബി ജെ പി നടത്തി വരുന്ന സമരത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചപ്പോൾ മുഖ്യമന്ത്രിയാണ് ഇതിൻ്റെ എല്ലാം ഒന്നാം പ്രതി എന്ന് പറഞ്ഞു. എന്താ അങ്ങനെ പറയാൻ കാര്യം? ഐ ടി വകുപ്പിലാണ് ഈ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. അതായത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ അടയ്ക്കുന്ന നികുതി ഒരു പ്രത്യേക സോഫ്റ്റ്വെയർ വഴി ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുകയാണ്. ആ സോഫ്റ്റ്വെയറിൻ്റെ കംപ്ലയിൻ്റ് ആണ് എന്നാണ് കോർപ്പറേഷൻ പറയുന്നത്. സോഫ്റ്റ്വെയറിൻ്റെ കംപ്ലയിൻ്റ് വഴി ഉണ്ടായിട്ടുള്ള നഷ്ടമാർക്കാണ്, ഉദ്യോഗസ്ഥന്മാർക്ക് ലക്ഷക്കണക്കിന് രൂപ കിട്ടിയിരിക്കുന്നു. സന്നദ്ധ സംഘടനയുടെ അവരുടെ പിന്നെ ട്രേഡ് യൂണിയൻ്റെ ഉദ്യോഗസ്ഥന്മാരാണ് ഇതിൽ പ്രതികളായിട്ട് വന്നിരിക്കുന്നത്. ഐ ടി വകുപ്പ് ആരാണ് കൈകാര്യം ചെയ്യുന്നത്? ഐ ടി വകുപ്പ് മുഖ്യമന്ത്രി നേരിട്ട് കൈകാര്യം ചെയ്യുന്നതാണ്. അല്ല, ഇവർ ബാങ്കിലേക്ക് അടയ്ക്കാൻ കൊണ്ടുപോയ പൈസ തന്നെ തിരിമറി നടത്തിയ ഒരു കാര്യവും കൂടെ ഉണ്ട്. ഞാൻ പറയുന്നത് ഈ ഇങ്ങനെ ഒരു ആധുനികവൽക്കരിക്കുമ്പോൾ അത് തുടങ്ങി ഒരു വർഷത്തിനുള്ളിൽ തന്നെ അതിലെ അപാകം സർക്കാർ കണ്ടുപിടിച്ചതാണ്. എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് മുഖ്യമന്ത്രി എന്തിനാണ് ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതാണ്. നേരത്തെ പറഞ്ഞു, ശിവശങ്കരനെ പോലുള്ള മഹാനായിട്ടുള്ള ഒരു വ്യക്തിയാണ്, പിന്നെ അദ്ദേഹത്തെ പോലെ മിടുക്കനായിട്ടുള്ള ഒരു ഐ എ എസ് ഉദ്യോഗസ്ഥനാണ് ഇത് കൈകാര്യം ചെയ്യുന്നതാണ്. അന്നും മുഖ്യമന്ത്രി തന്നെയാണ് കൈകാര്യം ചെയ്തത്, ഇപ്പോഴും അത് മുഖ്യമന്ത്രി തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ആ വകുപ്പ് വഴിയുണ്ടായ നഷ്ടമാണ്, ആ വകുപ്പിൻ്റെ മിസ്മാനേജ്മെൻ്റ് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ കെടുകാര്യസ്ഥതയും അതിൻ്റെ തട്ടിപ്പും കൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ട്രഷറിയിൽ മുമ്പ് തട്ടിപ്പ് നടന്നു. ആ ട്രഷറിയിൽ വന്ന് ആരാണ്? പൊതുഭരണ വകുപ്പ് ആരുടെയാണ്? ഇതെല്ലാം ധനകാര്യ വകുപ്പിലും അതുപോലെ പ്രധാനപ്പെട്ട വകുപ്പുകളിലാണ് ഇതെല്ലാം നടക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ എല്ലാ കോർപ്പറേഷനുകളിലെയും പട്ടികജാതി ക്ഷേമ ഫണ്ട് വെട്ടിച്ചിട്ട് വേറെ ആൾക്കാർ കൊണ്ടുപോകാണ്. എല്ലാ അപേക്ഷയും പട്ടികജാതിക്കാരുടെ പേരിൽ, അതിനകത്ത് കൊടുക്കുന്ന ബാങ്ക് അക്കൗണ്ട് മാത്രം സി പി എം നേതാക്കളുടെ പേരിൽ. ഈ പ്രശ്നം ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിന് അസ്വസ്ഥതനാവേണ്ട കാര്യമില്ലല്ലോ. അല്ല, ഈ കാര്യത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുമ്പോൾ, ഓരോരോ സ്ഥാപനങ്ങളിലും വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് സ്വാധീനമുള്ള സംഘടനകളുണ്ട്, ജീവനക്കാരുടെ. അത്തരം സംഘടനകളെ വഴിവിട്ട് സംരക്ഷിക്കാൻ ഓരോ പാർട്ടികളും മുൻകൈ എടുക്കുന്നതും ഇതിനൊരു കാരണമല്ലേ? അല്ല, ഓരോ പാർട്ടിയല്ല. നോക്കി, ഇപ്പോൾ ഇവിടെ തന്നെ നേരത്തെ ട്രഷറി തട്ടിപ്പ് വന്നപ്പോൾ എൻ ജി ഒ യൂണിയൻ്റെ നേതാക്കളാണ് കുടുങ്ങിയത്. അവരെ ആരെയും ഇതുവരെ പിന്നെ ശിക്ഷിച്ചതായിട്ടോ അവർക്കെതിരെ നടപടി വന്നതായിട്ടോ നമുക്കറിയില്ല. നേരത്തെ പി എസ് സിയിലെ പോലീസ് അഴിമതിയിൽ വന്നപ്പോഴും സർക്കാർ ജീവനക്കാരായിട്ടുള്ള ആൾക്കാരാണ് ഇതിൽ പ്രധാനപ്പെട്ട പ്രതികളായിട്ട് വന്നത്. പട്ടികജാതി ക്ഷേമ തട്ടിപ്പ് നടന്നപ്പോഴും സർക്കാർ ജീവനക്കാരുടെ സംഘടനയാണ്. സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലുള്ള ജീവനക്കാരുടെ സംഘടന ഈ കേസിൽ, ഈ ഇപ്പം നികുതി തട്ടിപ്പ് കേസിൽ ഉന്നതയായിട്ടുള്ള ഒന്നാം പ്രതിയായിട്ട് വന്നിരിക്കുന്ന ആൾ ഉന്നത സി പി എം നേതാവാണ്, സർവീസ് സംഘടനാ നേതാവാണ്. അവർ മുൻകൂർ ജാമ്യത്തിന് പോയി, അവരെ അറസ്റ്റ് ചെയ്യാൻ 5 മിനിറ്റേ വേണ്ടുള്ളൂ. അവർ പേരിൽ ചാർത്തിയിരിക്കുന്ന കുറ്റം ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ കുറ്റമാണ്, അവർക്ക് ജാമ്യമില്ല, വകുപ്പാണ്. പക്ഷേ ഇവർ അറസ്റ്റ് ചെയ്യാതെ അവരെ സഹായിക്കുകയാണ്. ഇക്കാര്യത്തിൽ നഗരസഭ നടത്തുന്ന ഒരു അന്വേഷണത്തിൽ ബി ജെ പി തൃപ്തരാണ്? ഇല്ല, നഗരസഭയ്ക്ക് ഗത്യന്തരമില്ലാതെയാണ് ഇങ്ങനെ ഒരു അന്വേഷണം നടത്തേണ്ടി വന്നത്. ഞങ്ങൾ ഈ സമരത്തിൽ ഫുൾ സ്വിംഗ് ആയിട്ട് ഇറങ്ങിയപ്പോൾ അവിടുത്തെ 35 കൗൺസിലർമാരും 10 ദിവസത്തിലധികമായിട്ട് രാപ്പകൽ സമരത്തിലാണ്. പാർട്ടി ജില്ലാ ഘടകം ആ സമരത്തെ വളരെ ശക്തമായിട്ടുള്ള ഒരു ജനകീയ സമരമാക്കി മാറ്റി. അപ്പോൾ ഗത്യന്തരമില്ലാതെ ഞങ്ങൾ അന്വേഷിക്കുന്നു, ഞങ്ങൾ മറ്റേ ഇത് നടത്തുന്നു എന്നൊക്കെ പറയുകയാണ്. ഇത് പിന്നെ ഞങ്ങൾ അദാലത്ത് നടത്തുന്നു എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല, കാരണം ഇതിലിപ്പോൾ അവസാനം സംഭവിക്കുക, കുറച്ച് ബിൽ കലക്ടർമാരെയും ഒന്നോ രണ്ടോ ആൾക്കാരെയും പ്രതിയെടുത്തിട്ട് കേസ് അവസാനിപ്പിക്കും. പക്ഷേ ഒരു 5 കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കും നമ്മളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ അവരുടെ നികുതി കുടിശ്ശികയും പിഴപ്പലിശയും അതിൻ്റെ പലിശയെല്ലാം ചേർത്തിട്ട് അവരെ ജപ്തി ചെയ്ത് കൊണ്ടുപോകും. ഇത് ഒരു കോർപ്പറേഷനിൽ മാത്രം നടക്കുന്ന കാര്യമല്ല, ഇത് മൊത്തത്തിൽ നടക്കുന്നുണ്ട്. ബി ജെ പി പക്ഷേ ഇപ്പം നടത്തുന്ന സമരം ഇതിൻ്റെ അത് അല്ല, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തട്ടിപ്പ് കണ്ടുപിടിക്കുകയും നിരവധി ആളുകൾ തട്ടിപ്പിനിരയായതായിട്ട് പുറത്തു വരികയും ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. അത് പട്ടികജാതി തട്ടിപ്പിലും അങ്ങനെ തന്നെയായിരുന്നു, തിരുവനന്തപുരത്താണ് ആദ്യം പുറത്തു വന്നത്. പക്ഷേ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ പട്ടികജാതി തട്ടിപ്പ് പല സ്ഥലത്തുണ്ട്, അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ സമരം തുടങ്ങി. അതേപോലെ ഞങ്ങൾ ഈ വിഷയത്തിൽ ഈ സമരം ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്ന വരെ തുടരും ഉറപ്പായിട്ടും. മറ്റ് ജില്ലകളിലും ഈ കോർപ്പറേഷനുകളിലും ഇത്തരം അന്വേഷണവും എല്ലാ കോർപ്പറേഷനുകളിലും ഞങ്ങൾ ഇക്കാര്യത്തെ അന്വേഷിക്കാൻ ആൾക്കാരെ വെച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് തട്ടിപ്പിന് വിധേയരായിട്ടുള്ള ആൾക്കാരെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാം ഞങ്ങൾ സമരത്തിനിറങ്ങും. എനിക്ക് തോന്നുന്നു തെരഞ്ഞെടുപ്പിൽ ഒരു ചെറിയ തിരിച്ചടി ഉണ്ടായ ശേഷം ബി ജെ പിക്ക് ഒന്ന് ജീവൻ വയ്ക്കുന്ന ഈ ഒരു സമരത്തിലാണ്. അങ്ങനെയല്ല, ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷവും ഈ കോവിഡ് കാലത്തും എല്ലാ ജനകീയ പ്രശ്നങ്ങളും ആദ്യം
കൊണ്ടുവന്നത് ഞങ്ങൾ തന്നെയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു തണുപ്പൻ മനോഭാവമാണ്. അല്ല, അതിപ്പോൾ ഉടനെ തന്നെ ചാടി കയറിയിട്ട് സമരം ഗവൺമെൻറ്റിനെതിരെ പ്രഖ്യാപിക്കുക എന്നുള്ളല്ലോ. രാഷ്ട്രീയ പ്രേരിതമായ സമരങ്ങളല്ല, ആവശ്യത്തിനനുസരിച്ചുള്ള സമരങ്ങൾ. ഇപ്പോൾ ഈ സമരത്തെ ഞങ്ങളെ ആരും രാഷ്ട്രീയ പ്രേരിതമായിട്ട് സമരം എന്ന് പറയുന്നില്ല. CPMന്റെ കൗൺസിലർമാരടക്കം ഇതിൽ അവർക്കടക്കം ഇതിൽ പിന്നെ അവരുടെ കാശ് പോയിട്ടുണ്ട്. അവർ നേരെ വഴിക്കൊണ്ട് പോയി അടച്ച പണം, ആ പണം അവിടെ എത്തിയിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സർവ്വജനങ്ങൾക്കും ഈ ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ട്. ആ വിഷയങ്ങളാണ് ഞങ്ങൾ എടുക്കുന്നത്. ഇപ്പം കേരളത്തിലെ മാധ്യമങ്ങളിലടക്കം സജീവ ചർച്ചാ വിഷയമായി നിൽക്കുന്ന BJPയിലെ പുനഃസംഘടനയും മറ്റു കാര്യങ്ങളുമാണ്. താങ്കൾക്കെതിരെ പല പ്രചരണങ്ങളും ഉണ്ടായിരുന്നെങ്കിലും കേന്ദ്ര നേതൃത്വം വീണ്ടും പൂർണ്ണ വിശ്വാസം താങ്കളുടെ അർപ്പിച്ചിരിക്കുകയാണ്. എന്തു പറയുന്നു? കേന്ദ്രത്തിലെ പാർട്ടിക്ക് അറിയാമല്ലോ സംസ്ഥാനത്ത് നടക്കുന്ന കാര്യങ്ങൾ. പാർട്ടി പ്രവർത്തനത്തെ സംബന്ധിച്ച് സുതാര്യമായിട്ടാണ് കാര്യങ്ങളെല്ലാം നടക്കുന്നത്. മാധ്യമങ്ങളിലൂടെ ചില ആളുകൾ ചില പ്രചരണം നടത്തിയതാണ് ഉടനെ. ഇപ്പോൾ താങ്കൾ മാറി സുരേഷ് ഗോപി ഒരു എന്ന് പറഞ്ഞിരുന്നു. അല്ല, അതൊക്കെ എന്ന് വെച്ചാൽ അദ്ദേഹം തന്നെ അത് പറഞ്ഞതാണ്. ഈ തരത്തിലുള്ള ഒരു വലിയ പ്രചരണം, അതായത് ഒരു ഒരു ഔദ്യോഗിക സംവിധാനത്തെ തകർക്കുക എന്നുള്ള ഒരു പ്രചാര വേല വളരെ ആസൂത്രിതമായിട്ട് നടന്നതാണ്. ആ സംവിധാനത്തെ തകർക്കാൻ ചില പാർട്ടി ശത്രുക്കളും മാധ്യമങ്ങളെല്ലാം ചേർന്നിട്ട് ഇത് ഇലക്ഷൻ കഴിഞ്ഞ് ഉടനെ അങ്ങ് തുടങ്ങി. പിന്നെ ഇതിനൊന്നും എന്നും വന്ന് മറുപടി പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പ്രചരണം നടക്കട്ടെ. പാർട്ടി ശത്രുക്കളോ പാർട്ടിക്കുള്ളിലെ ശത്രുക്കളോ? അല്ല, പാർട്ടിക്കുള്ളിലെ ശത്രുക്കളൊന്നുമല്ല. ഇതിലൊക്കെ ഒരു ഒരു അജണ്ടയുണ്ട് ചില ആളുകൾക്ക്. ആ അജണ്ട വെച്ച് മാധ്യമങ്ങൾ ഒരു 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 കഥ സൃഷ്ടിക്കുകയാണ്. ആ കഥ അനുസരിച്ച് ഇപ്പോൾ ഉദാഹരണത്തിന് BJPക്കകത്ത് നേതൃമാറ്റം ഉണ്ടാവുന്നു, സുരേഷ് ഗോപി പിന്നെ പ്രസിഡന്റ് ആവുന്നു എന്നൊരു പ്രചരണം വന്നു. അതെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാളികേര വികസന ബോർഡുമായി ബന്ധപ്പെട്ട് ആ സമയത്താണ് ഒരു ക്യാമ്പയിൻ, ഈ 1 കോടി തെങ്ങിൻ തൈകൾ നടുക എന്നുള്ള വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ക്യാമ്പയിൻ അദ്ദേഹം ഏറ്റെടുത്തു. പാർട്ടി ജില്ലാ ഘടകങ്ങളാണ് അത് നടത്തിയത്. ഞങ്ങളുടെ യോഗം കൂടിയിട്ടാണ്, ഞാൻ ജില്ലാ പ്രസിഡന്റുമാരുടെ യോഗം വിളിച്ച് സുരേഷ് ഗോപിയെ പങ്കെടുപ്പിച്ച് ആ യോഗം എടുത്ത തീരുമാനമാണ്. പക്ഷെ ആ സമയത്ത് എല്ലാ ജില്ലകളിലും സുരേഷ് ഗോപി യാത്ര ചെയ്യണം. ഉടനെ മാധ്യമങ്ങളെല്ലാം ഒരു പ്രചരണം പോയി, സുരേഷ് ഗോപി കേരളം മുഴുവൻ സഞ്ചരിക്കുന്നു. ഉടനെ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു ഒരു മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു MP നടത്തിയ ഏറ്റവും സദുദ്ദേശപരമായ ഒരു കാര്യം പോലും കേരളത്തിൽ അദ്ദേഹം പാർട്ടിക്കെതിരെ ഒരു പടയൊരുക്കം നയിക്കുകയാണെന്ന് മറ്റ് മാധ്യമങ്ങളിൽ വന്നു. ഇതിനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹം തന്നെ ആവർത്തിച്ച് പറഞ്ഞു. കാരണം അദ്ദേഹത്തിൻ്റെ ഇൻറ്റൻഷൻ എന്താണ്, അദ്ദേഹം ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്താണ്, ഭാവിയിലേക്കുള്ള കേരളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് അദ്ദേഹം ചെയ്തത്. പക്ഷേ തെറ്റായ പ്രചരണമാണ് മാധ്യമങ്ങൾ നടത്തി. നിങ്ങൾ അത് നടത്തി, ഞങ്ങൾക്ക് അതിലൊന്നും മറുപടി ഇല്ലല്ലോ. പക്ഷേ മറ്റൊരു പ്രചരണം ഇപ്പം പുതിയ പുനഃസംഘടനയ്ക്ക് ശേഷം വന്നത്, താങ്കളും V.മുരളീധരൻജിയും കൂടെ ചേർന്ന് കേരളത്തിലെ BJP ഘടകം പിടിച്ചടക്കിയതാണ്. അല്ല, ഒരു കാര്യം ഞാൻ പറയാം, V.മുരളീധരൻ കേന്ദ്രമന്ത്രിയായതിനു ശേഷം കേരളത്തിലെ ദൈനംദിന സംഘടനാ പ്രവർത്തനത്തിൽ ഒരു തരത്തിലും അദ്ദേഹം പിടിച്ചടക്കാൻ വന്നിട്ടില്ല, ഇടപെടാറില്ല ഒരു കാര്യത്തിലും അദ്ദേഹം. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു വളരെ എന്താ പറയുക, ഒരു അത്രയും മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ഉടനെ വന്ന് എനിക്ക് അയാളെ വെക്കണം അങ്ങനെ ഒരു സമീപനം അദ്ദേഹം എടുത്തിട്ടേ ഇല്ല. അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം, ഇപ്പോൾ ഞാനൊരു കാര്യം പറയാം, മുരളീധരൻ V.മുരളീധരൻജി പ്രസിഡന്റ് സ്ഥാനത്ത് ഇരിക്കുമ്പോൾ അദ്ദേഹം പ്രസിഡന്റിൻ്റെ എല്ലാ ചുമതലകളും, അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം കുമ്മനം രാജേട്ടൻ പ്രസിഡന്റ്. ഒരു കാര്യത്തിലും അദ്ദേഹം കുമ്മനം രാജേട്ടൻ്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിലോ അതിൽ ഇടപെടാൻ അദ്ദേഹം ഒരിക്കലും തയ്യാറായിട്ടില്ല. അത് കഴിഞ്ഞ് കുമ്മനം മാറി ശ്രീധരൻപിള്ള സാർ വന്നു. കുമ്മനം രാജശേഖരൻ അതിനുശേഷം പുതിയ നേതൃത്വത്തെ സംബന്ധിച്ച് ഒരിടപെടലും അദ്ദേഹം കുമ്മനം രാജേട്ടൻ നടത്തിയിട്ടില്ല. അത് കഴിഞ്ഞ് ശ്രീധരൻപിള്ള സാറ് ഗോവയിലേക്ക് ഗവർണറായിട്ട് പോയി, പിന്നെ ഞാൻ വന്നു. ഈ പറയുന്ന മുൻ പ്രസിഡന്റുമാരാരും തന്നെ നിലവിലുള്ള പ്രസിഡന്റിനെ പിടിച്ചടക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പിന്നെ മുക്കയറിട്ട് നടത്താനോ അദ്ദേഹത്തിന് ആധിപത്യം സ്ഥാപിക്കാനോ അങ്ങനെ പ്രവണത BJPയിലില്ല. BJP കേന്ദ്ര നേതൃത്വവുമായിട്ട് എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്തിട്ടാണ് സംസ്ഥാനത്തെ പുനഃസംഘടനയായാലും ജില്ലാ പ്രസിഡന്റുമാരും മാറുന്നതായാലും ആവശ്യമായ ചർച്ചകളിലൂടെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷെ ഈ ഒരു പ്രചരണം കാര്യമായിട്ട് നടക്കുന്നു, അത്രയേ ഉള്ളൂ. പാർട്ടിക്കുള്ളിൽ വിഭാഗീയത ഇല്ലെന്നാണ് താങ്കൾ പറയുന്നത്? അങ്ങനെയല്ല, ചുരുക്കം ചില ആളുകൾ, ഞാനത് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ചുരുക്കം ചില ആളുകൾ എല്ലാത്തിനെയും നെഗറ്റീവായിട്ട് കാണുന്ന ചുരുക്കം ചില ആളുകളുണ്ട്. ഞങ്ങളൊരു 40,000+ ആൾക്കാരുള്ള ഒരു പാർട്ടിയാണ് കേരളത്തിൽ. ഒരു 10-25 ലക്ഷം ആൾക്കാർ ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്. അതിലൊരു 5-10 ആൾക്കാർ ചില വാർത്തകൾ എഴുതി ഉണ്ടാക്കി നിങ്ങൾക്ക് അയച്ചു തരും. അവിടെ വലിയ വിഭാഗീയതയാണ്, അവിടെ വൻ പ്രശ്നങ്ങൾ നടക്കുന്നു, അവിടെ പൊട്ടിത്തെറി ഉണ്ടാകുന്നു, പാർട്ടി ആകെ പിളർപ്പിലേക്ക്, ഇന്ന് ഞാൻ കണ്ടത് ഒരു പാർട്ടി പിളരാൻ പോകുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ കൊടുക്കുന്നു. ഇതൊക്കെ ചെയ്യുന്ന ചില മാനസികമായിട്ട് വൈകൃതമുള്ള ചില ആൾക്കാർ, ഇവരുടെ നേതാക്കളും ഈ കൂട്ടത്തിൽ പെടും? ഇല്ല ഇല്ല, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അറിയോ, ഇതൊക്കെ ഈ കൊച്ചിനനീഫ ഉണ്ടല്ലോ, നമ്മൾ പഴയ മോഹൻലാലിൽ മറ്റേ ആളെ കൊന്നപ്പോ ഉടനെ കിരീടത്തിൽ ഞാനാണ് ഇതിൻ്റെ എല്ലാം എന്ന്
പറഞ്ഞു നടക്കുന്ന കുറേ പാർശ്വവർത്തികളാണ്. ബി ജെ പി നേതാക്കന്മാരിലുള്ള ആരുമല്ല ഇവരെന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ, ചിലപ്പോൾ അവർ പ്രാഥമിക അംഗം പോലും ആയിരിക്കില്ല പാർട്ടിയിൽ, പക്ഷേ അവരൊക്കെ ഞങ്ങളാണ് ഇതിനെ നയിക്കുന്നത് പറഞ്ഞ് കുറേ ആളുകൾ സോഷ്യൽ മീഡിയയിലും കുറേ ആളുകൾ മാധ്യമങ്ങളിലും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്, ഇപ്പോൾ എൻ്റെ ടേമിൽ മാത്രമല്ല, മുരളീധരൻ പ്രസിഡൻ്റായിരുന്നപ്പോഴും ഉണ്ടായിരുന്നു, കുമ്മൻരാട്ടൻ ഉണ്ടായിരുന്നപ്പോഴുണ്ടായിരുന്നു, പി എസ് ഉണ്ടായിരുന്നപ്പോഴും, എല്ലാ കാലത്തും ഉണ്ട്. പ്രസിഡൻ്റ് ആവുന്നവരെ അയാൾ നല്ലയാളായിരിക്കും, നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ആളായിരിക്കും. അപ്പോൾ ഞാൻ പ്രസിഡൻ്റ് ആവുന്നവരെ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളായിരുന്നു, നിങ്ങളെല്ലാം ആ സുരേന്ദ്രൻ ഭയങ്കരനാണെന്ന് നിങ്ങളങ്ങ് പുകഴ്ത്തും. പ്രസിഡൻ്റായി ആ നിമിഷം മുതൽ നിങ്ങൾ അയാളെ അടിച്ച് താത്ത നോക്കും. ഇതെങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കുമ്മനൻ രാജേട്ടൻ എത്ര സാത്വികനായ മനുഷ്യനാണ് എന്ന് നിങ്ങളെല്ലാവരും എഴുതി അദ്ദേഹത്തെ അങ്ങ് പിന്നെ വാനോളം നിങ്ങൾ പുകഴ്ത്തി കുമ്മനം വരുന്നതിന് മുമ്പ്. കുമ്മനം വന്ന് ചുമതല ഏറ്റെടുത്ത ഉടനെ നിങ്ങൾ തുടങ്ങി അദ്ദേഹം രാഷ്ട്രീയത്തിന് പറ്റിയ ആളല്ല, അദ്ദേഹം സാമുദായിക നേതാവാണ്, അദ്ദേഹം ക്രിസ്ത്യാനികളാക്കല്ല, ഞങ്ങളല്ല നിങ്ങൾ പറഞ്ഞ മീഡിയ, ഞാനൊരു കേരള മീഡിയ അല്ല, ഞാൻ മീഡിയ അല്ല, മൊത്തത്തിൽ തന്നെ ഇങ്ങനെ പാർട്ടിക്കുള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങളല്ലേ, അല്ല പാർട്ടിക്കുള്ളിൽ നിന്ന് പറയുന്നത് ഈ പറയുന്ന ആൾക്കാരാണ്. ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ഈ കൊച്ചിൻ ഹനീഫയെ പോലെ മുന്നിൽ നടക്കുന്ന ചില ആൾക്കാരെ, ശോഭാ സുരേന്ദ്രന്റെ മുന്നിലും അങ്ങനെ ആരെങ്കിലും നടക്കുന്നുണ്ടോ? ഞാൻ ഏതെങ്കിലും ഒരു നേതാവിനെ ഉദ്ദേശിച്ചല്ല ഇതൊന്നും പറയുന്നത്, കാരണം എല്ലാ നേതാക്കളും മനസ്സാവാച വിചാരിക്കാത്ത കാര്യങ്ങളാണ് പത്രത്തിൽ വരുന്നത്. ഇപ്പോൾ അവരെന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ എടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ ബി ജെ പി ഘടകത്തിനുള്ള കെ സുരേന്ദ്രൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ ഒരു തീപ്പൊരി നേതാവാണ്, ഇപ്പോൾ പ്രസിഡൻ്റായിട്ടിരിക്കുന്നതുകൊണ്ട് അത്രയും തീപ്പൊരി ഉണ്ടോ എന്നറിയത്തില്ല, മറിച്ച് ശോഭാ സുരേന്ദ്രൻ ഒരു തീപ്പൊരി നേതാവാണ്, അവരെ ഒതുക്കി എന്നുള്ളൊരു ഫീലിംഗ് കേരളത്തിലെ ബി ജെ പി അണികൾക്കിടയിലുണ്ടോ ഇല്ലയോ? ബി ജെ പി അണികൾക്കിടയിലില്ല, മാധ്യമങ്ങൾ അങ്ങനെ ഉണ്ടാക്കുന്നു. പ്രസിഡന്റ് കഴിഞ്ഞാൽ അടുത്ത പദവി വൈസ് പ്രസിഡന്റ്. നിർവാഹ സമിതിയിൽ നേരത്തെ ഉണ്ടായിരുന്നു. നിർവാഹ സമിതി തീരുമാനിക്കുന്നത് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് അല്ലല്ലോ. അത് പല ആളുകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് അവരെ 10 വർഷം അവരിരുന്നു, ഇപ്പോൾ മെട്രോമാൻ ശ്രീധരൻജി വന്നു. തമിഴ്നാട്ടിൽ ഒരു നിർവാഹ സമിതി അംഗമുള്ളൂ, നിങ്ങൾ അന്വേഷിച്ച് അറിയാം. പക്ഷേ കേരളത്തിൽ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ വി മുരളീധരൻജി ഉണ്ട്, കുമ്മനം രാജേട്ടനുണ്ട്, പിന്നെ ഇ ശ്രീധരൻജിയുണ്ട്, കൃഷ്ണദാസ്ജിയുണ്ട്, അബ്ദുള്ളക്കുട്ടിയുണ്ട്. 5 പേര് കേരളത്തിന് പ്രാതിനിധ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 80 പേര് 120 പേരെടുക്കുന്ന ഒരു സമിതിയിൽ കേരളത്തിൽ നിന്ന് 5 പേരെ നിർവാഹക സമിതിയിൽ എടുത്തിരിക്കുകയാണ്. അല്ല, നിലവിൽ ഉണ്ടായിരുന്ന ഒരു സ്ഥാനം നഷ്ടപ്പെട്ടു. ആ സമയത്ത് ഇത്രയും പേരുണ്ടായിരുന്നില്ല, അത് പല കാരണങ്ങളും ഉണ്ടായിരിക്കും, എനിക്കറിയില്ല. കാരണം കേന്ദ്രതലത്തിൽ എടുക്കുന്ന തീരുമാനം ജെ പി നഡ്ഡാജി, അമിത്ഷാജി, ബി എൽ സന്തോഷി, ഇങ്ങനെയൊക്കെയുള്ള തലത്തിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ കേരളത്തിലെ, കേരളം പോലെ ഒരു എം എൽ എ പോലും ഇല്ലാത്ത ഒരു സംസ്ഥാനത്തിൻ്റെ പ്രസിഡന്റ് അവിടെയൊക്കെ ഇടപെടുന്നു എന്ന് നിങ്ങൾ പറഞ്ഞാൽ, ഇപ്പോൾ എന്നാലും കേരള ഘടകത്തിൻ്റെ ഒരു അഭിപ്രായം ഇത്തരം കാര്യങ്ങൾ അല്ല, കേരള ഘടകം ഈ കേരളത്തിൽ നിന്ന് എത്ര പേർക്ക് ദേശീയ നിർവാഹ സമിതിയിൽ അംഗത്വം കിട്ടുന്നതിലും സന്തോഷമുള്ളൂ. കാരണം എനിക്ക് എൻ്റെ കൂടെയുള്ള ഒരാൾ അഡീഷണൽ ആയിട്ട് നാഷണൽ എക്സിക്യൂട്ടീവിൽ വരുന്നതിൽ ഞാൻ എന്തിനാ എതിർക്കുന്നതെന്ന്. അല്ല, ശോഭാ സുരേന്ദ്രനോട് ഒരു ചിറ്റമ്മ നയം കാട്ടിയെന്ന് അവരുടെ അനുകൂലിക്കുന്ന ആൾക്കാർ പറയുന്നു. ഉദാഹരണത്തിന് കഴക്കൂട്ടത്ത് സ്ഥാനാർത്ഥിയാവുന്ന അവസാന നിമിഷമാണ് ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ അതിനൊക്കെ ഞാൻ പലതവണ ഇതിൽ തന്നെ ഈ ചാനലിൽ തന്നെ ഞാൻ മറുപടി പറഞ്ഞത്, അതിപ്പോൾ ഇലക്ഷൻ മുമ്പുള്ള കാര്യങ്ങൾ, ഈ പ്രചരണം അനുകൂലിക്കുന്നവർ എന്ന് പറഞ്ഞ് നിങ്ങളിപ്പോൾ പറയുന്നുണ്ടല്ലോ, ഇത് ഞാൻ പറഞ്ഞ ഇതുപോലത്തെ ചില ഇതൊന്നും അനുകൂലിക്കുന്ന ഒറിജിനൽ അനുകൂലിക്കുന്നവരല്ല, ശത്രുക്കളാണ് അവർ. ഇപ്പോൾ ഒരു നേതാവിനെ അങ്ങ് പുകഴ്ത്തി സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതി പുലിയാക്കുന്നവരുണ്ടല്ലോ, അവർ യഥാർത്ഥത്തിൽ ഇതിൻ്റെ ശത്രുക്കളാണ്, അവർ അനുകൂലിക്കുന്നവരല്ല. അങ്ങനെ അവരുടെ ഉദ്ദേശം അല്ലല്ല ശോഭാ സുരേന്ദ്രൻ. ഇപ്പോൾ താങ്കൾ പറഞ്ഞ അനുകൂലിക്കുന്നവർ എന്ന് പറഞ്ഞില്ലേ, കുറേ ആളുകൾ ഓരോ നേതാവിനെയും ഇപ്പോൾ കുമ്മനത്തിനെ അനുകൂലിക്കുന്നവർ എന്ന് പറയുന്നു, പിന്നെ കൃഷ്ണദാസ് ജി അനുകൂലിക്കുന്നവർ. ഈ അനുകൂലിക്കുന്നവരൊന്നും യഥാർത്ഥത്തിൽ അനുകൂലികളല്ല, അവർ ശരിയായ ദ്രോഹമാണ്. പ്രാഥമിക അംഗം പോലും അല്ലാതെ ഇരുന്ന് ഇത് ഇവർക്ക് ഇത് മാത്രമേ പണിയുള്ളൂ, ഇത് ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ അനുകൂലിക്കൽ മാത്രമേ ഉള്ളൂ. അവർ തെരുവിലിറങ്ങുന്നവരല്ല, അവർ ബൂത്തിൽ പണിയെടുക്കുന്നവരല്ല, അവർക്ക് പ്രാഥമിക അംഗത്വം പോലും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആ വാർത്തകളെ അടിസ്ഥാനമാക്കി സാമൂഹ്യ മാധ്യമം എന്ന് പറയുന്ന ഒരു സ്വകാര്യ ഇടമാണ്, അവിടെ ഓരോരുത്തർ എഴുതി വിടുന്നതാണ് ഈ സാമൂഹ്യ മാധ്യമങ്ങളിലുള്ള എതിർപ്പുകളെ ഉള്ളൂ. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു ഘടകത്തിൽ ഇപ്പോൾ 12,650 ഉത്തരവാദപ്പെട്ട പ്രവർത്തകരെ ഞങ്ങളെ 5 ടീമായിട്ട് കേരളം മുഴുവൻ യാത്ര ചെയ്ത്, അതായത് ബി ജെ പിയുടെ ഒരു കോർ ആളുകളെ, അതായത് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഉപരിയായിട്ടുള്ള 12,680 ആളുകളെ ഞങ്ങൾ നേരിട്ട് കണ്ടു. അവരുടെ എല്ലാ അഭിപ്രായങ്ങളും ലിഖിതപ്പെടുത്തി, വെറുതെ സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതുന്നല്ല, ലിഖിതപ്പെടുത്തിയത് ഞങ്ങൾ പരിശോധിച്ചു. അവരെല്ലാവരും പാർട്ടിയെ ഈ രീതിയിൽ അല്ല സമീപിച്ചിട്ടുള്ളത്, ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണുന്ന രീതിയിലല്ല സമീപിച്ചിരിക്കുന്നത്. ഞങ്ങളെ ഉറപ്പ് എന്ന് പറയുന്നത് അവിടെയാണ്.
അവിടെ പാർട്ടി പ്രവർത്തകർ ഒരുപാട് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്, ഒരുപാട് പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് പാർട്ടിയുടെ കേരളത്തിലെ മുന്നോട്ടുള്ള പ്രയാണത്തിന്. ആ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് ആ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. മണ്ഡലം കമ്മിറ്റികൾ വിഭജിക്കണം, 200-ലധികം ബൂത്തുകളുള്ള മണ്ഡലം കമ്മിറ്റികൾ ഇന്നത്തെ സംവിധാനത്തിൽ മാനേജ് ചെയ്യുന്നതിൽ സംഘടനാപരമായിട്ടുള്ള വീഴ്ചകളുണ്ട്. അതുകൊണ്ട് മണ്ഡലം കമ്മിറ്റികൾ ചെറുതാക്കണം. ബൂത്ത് കമ്മിറ്റികളുടെ പ്രവർത്തനം ഒരു മാസത്തിൽ 5 ദിവസം, അവസാനത്തെ 5 ദിവസം ബൂത്തിന് വേണ്ടി മാറ്റിവെക്കണം. സംസ്ഥാന അധ്യക്ഷൻ മുതൽ ബൂത്ത് ഇൻചാർജ് വരെയുള്ള ആൾക്കാർ അവരവരുടെ ബൂത്തിൽ ആക്ടിവിറ്റി നടത്തണം. ബൂത്തിലെ പ്രവർത്തകരുടെ സമ്പർക്കം, ബൂത്തിലെ ജനങ്ങളെ സമ്പർക്കം, ബൂത്തിലെ കാര്യപരിപാടികൾ, ഇതെല്ലാം അവരുടെ ഇപ്പോൾ ഞാനിപ്പോൾ കേരളം മുഴുവൻ യാത്ര ചെയ്യുന്നുണ്ട്, കൃഷ്ണദാസി കേരളം മുഴുവൻ യാത്ര ചെയ്യുന്നുണ്ട്, കുമ്മനം കേരളം മുഴുവൻ യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ എവിടെ യാത്ര ചെയ്താലും അവരവരുടെ ബൂത്തിൽ 5 ദിവസത്തിൽ ഒരു ദിവസം അവർ, അവസാനത്തെ 5 ദിവസത്തിൽ ഒരു ദിവസം അവർ ബൂത്തിലെ പ്രവർത്തകരോടൊപ്പമാണ് പ്രവർത്തിക്കുന്നത്. അതിന് തുടക്കം ഞങ്ങൾ കഴിഞ്ഞ മാസം 15-ാം തീയതി തുടങ്ങി. ഞങ്ങൾ ആദ്യ രീതിയിൽ പ്രവർത്തനം പുനഃക്രമീകരിക്കുകയാണ്. ബൂത്ത് ഡിജിറ്റലൈസ് ചെയ്യാൻ പോവുകയാണ്. എല്ലാവർക്കും ചുമതലകൾ, ഇപ്പോൾ ഞങ്ങൾ കുറേ പരാതികൾ സ്വാഭാവികമായിട്ട്, ഇപ്പോൾ ഞാൻ പ്രസിഡൻ്റായി, അപ്പോൾ എൻ്റെ പുനഃസംഘടനയുടെ അകത്ത് കുറച്ച് പേര് ഒഴിഞ്ഞു പോയിട്ടുണ്ടാവും. ഇപ്പോൾ 5 പേരെ മാറ്റിയതിൽ താങ്കൾക്ക് താങ്കളുടെ ഗ്രൂപ്പ് ഇരിക്കുന്നവരാണ്. അല്ല, ഞാൻ പറയട്ടെ, ഇപ്പോൾ നിങ്ങൾ 5 പേരെ മാറ്റിയതിനെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ 5, 6, 11 പേരെ എടുത്തതിനെ കുറിച്ചാണ് പറഞ്ഞത്. 6 പേരെ പുതുതായിട്ട് സംഘടനാ സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ എടുത്തി. പറയട്ടെ, അല്ല, അതാണ് നിങ്ങളുടെ കുഴപ്പം. അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി അനുകൂലിക്കുന്നതല്ല. കഴിഞ്ഞ തവണത്തെ പുനഃസംഘടനയിൽ ഉൾപ്പെടുത്താൻ സാധിക്കാതെ പോയ അർഹരായിട്ടുള്ള ആളുകളെല്ലാം ഇത്തവണ എടുത്തു. 5 ജില്ലാ പ്രസിഡന്റുമാരെ 2 ടേമായിട്ട് തുടരുന്നവരാണ്, ഒരാളൊഴിച്ച്. വയനാട്, കാസർഗോഡ്, പാലക്കാട്, പത്തനംതിട്ട, ഇവർ 2 ടേമായിട്ട് തുടരുന്നവരാണ്. പൊതുമാനദണ്ഡമാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ കേൾക്കുമെന്ന്. ഇത് ഈ പ്രചരണം വലുത് നടക്കുന്നുണ്ട്. അവരെ മാറ്റി, കോട്ടയത്ത് അഡീഷണലായിട്ട് മാറ്റി. ആ ആളുകൾക്കെല്ലാം അർഹമായിട്ടുള്ള സ്ഥാനക്കയറ്റം നൽകിയിട്ടാണ് അവരെ മാറ്റിയിരിക്കുന്നത്. അതിൻ്റെ പേരിൽ ചിലർ രാജിവെക്കുകയൊക്കെ ചെയ്തല്ലോ വയനാട്ടിലും മറ്റും. ഇതാ ഞാൻ പറഞ്ഞത്, അതിൻ്റെ പേരിൽ രാജിവെച്ചു എന്ന് പറയുമ്പോൾ ഈ രീതിയിൽ ഇപ്പോൾ ഒരാൾ രാജിവെച്ചതായിട്ട് പത്രത്തിലൊരു വാർത്ത വന്നു. പരസ്യമായിട്ടുള്ള ചില നടപാടുകൾ രണ്ടുപേരും സ്വീകരിച്ചു. അവർക്കെതിരെ നടപടി എടുക്കാതിരിക്കാൻ കഴിയില്ല. ഏത് പാർട്ടിയിലെ CPM ഇപ്പോൾ എത്ര പേർക്ക് നടപടി എടുത്തു? അല്ല, CPM വിഭാഗീയത ഉണ്ടായിരുന്നു, പക്ഷേ അത് അവരെ ഏറെക്കുറെ അത് ശമിപ്പിച്ചു. ആ രീതിയിലൊരു കടുത്ത നടപടിയിലേക്കാണോ BJP? അച്ചടക്കം പരമപ്രധാനമാണ്. അതിൻ്റെ അതൊരു വിട്ടുവീഴ്ചയില്ല. അച്ചടക്കത്തിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ലല്ലോ. പാർട്ടി പണ്ടും അങ്ങനെ തന്നെയാണല്ലോ. എങ്കിലും ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ, ഇപ്പോൾ നമ്മൾ ആവർത്തിച്ച് അത് ചോദ്യം ചോദിക്കുന്ന കാര്യമില്ലെങ്കിൽ, അവരെയൊക്കെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാനാണ് ആഗ്രഹിച്ചിട്ടുള്ളത്. അതിനുവേണ്ടിയാണ് ശ്രമിച്ചിട്ടുള്ളത്. തുടർന്നും അതിനുവേണ്ടി മാത്രമേ ശ്രമിക്കുള്ളൂ. ഇപ്പോൾ താങ്കൾ ആദ്യം പറഞ്ഞു, ഈ പ്രസിഡന്റായി വരുന്നതിന് മുമ്പ് വരെ വളരെ പുകഴ്ത്തിക്കൊണ്ട് വന്നിട്ട് അവസാനം പ്രസിഡന്റ് ആകുമ്പോൾ എല്ലാ വിമർശനവും. പക്ഷേ ഈ പ്രസിഡന്റായ ശേഷം താങ്കൾ നേരത്തെ നേരിട്ടതിനെക്കാട്ടി വലിയ എതിർപ്പ് പാർട്ടിയിൽ നിന്ന് നേരിടുന്നുണ്ടോ? പാർട്ടി, ഞാൻ ചോദിക്കുന്ന പാർട്ടി എന്ന് പറയുന്നത് അണികളല്ല, അണികൾ അങ്ങയോടൊപ്പം ഉണ്ട്. ഞാൻ പറഞ്ഞ പാർട്ടി നേതൃത്വം, PP മുകുന്ദനെ പോലെ ഒരാൾ താങ്കൾ മാറണമെന്ന് പറഞ്ഞു. PP മുകുന്ദന്റെ ഞാനതെല്ലാം എനിക്ക് പറയാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം, PP മുകുന്ദന്റെ വിമർശനങ്ങൾക്കെല്ലാം ഞാൻ മറുപടി പറയാൻ പോയാലും ഇപ്പോഴുള്ള അന്തരീക്ഷത്തിൽ അത് വേറെ വീണ്ടും വാർത്തകൾ വന്ന് കുറേ ആരോപണം പ്രത്യാരോപണങ്ങൾ വരും. പക്ഷെ നിങ്ങൾക്കും അറിയാവുന്ന ആൾ തന്നെയാണല്ലോ PP മുകുന്ദൻ. PP മുകുന്ദൻ ഈ പാർട്ടിയുടെ എല്ലാമായിരുന്നു ഒരു കാലത്ത്. അതെ. അതിനുശേഷം അദ്ദേഹം എന്തുകൊണ്ടാണ് ആ സ്ഥാനങ്ങളിൽ നിന്നെല്ലാം മാറ്റപ്പെട്ടത് എന്നുള്ളതും രാഷ്ട്രീയ ചരിത്രത്തിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ ഞാൻ ഇതെല്ലാം നാളെ പറയാൻ പോയാൽ, PP മുകുന്ദനെ അന്ന് മാറ്റാനുള്ള കാരണങ്ങളെല്ലാം ഞാൻ വീണ്ടും പറയാൻ പോയാൽ എന്തായിരിക്കും എൻ്റെ ആശ? അപ്പോൾ അദ്ദേഹം കുറച്ചുകൂടി പക്വത കാണിക്കണ്ടേ? അദ്ദേഹം പറയുന്നതിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? ഞാൻ അതിനെല്ലാം മറുപടി പറയണമെന്നാണോ? വളരെ മുതിർന്ന ഒരു നേതാവായതുകൊണ്ടാണ് ഞാൻ കാര്യങ്ങളൊന്നും തുറന്ന് പറയാത്തത്. സംഘടനയ്ക്കകത്ത് ഞാൻ പാലിക്കേണ്ട പഥ്യവും മര്യാദയും ഇല്ലാത്തത് കൊണ്ടല്ല. മുകുന്ദൻ എങ്ങനെയായിരുന്നു സംഘടനാ സെക്രട്ടറി ആയിരുന്ന കാലത്ത് പ്രവർത്തിച്ചതെന്നും എങ്ങനെയാണ് അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് നിന്ന് പോകേണ്ടി വന്നതെന്നും എല്ലാം നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഓർക്കുന്നത് നല്ലതാണ്. അല്ല, അങ്ങനെ ഞാൻ പറയില്ല. അദ്ദേഹം വളരെ മുതിർന്ന ഒരാളാണ്. പക്ഷേ നമ്മൾ ചില കാര്യങ്ങൾ പ്രതികരിക്കുമ്പോഴേ, വസ്തുതകൾ അറിഞ്ഞിട്ട് വിമർശിക്കുമ്പോൾ എനിക്ക് പരാതിയില്ല, വസ്തുതകൾ അറിയാൻ ശ്രമിക്കണം. ഇപ്പോൾ അദ്ദേഹം പറയുന്ന ആരോപണ വിധേയനായി എന്നാണ് സുരേന്ദ്രൻ. എന്ത് ആരോപണ വിധേയൻ? അല്ല, ഞാൻ പറട്ടെ, എന്ത് ആരോപണ വിധേയനായത്? അല്ലല്ല, ഒന്ന്, മഞ്ചേശ്വരത്ത് എനിക്കെതിരെ CPM സ്ഥാനാർത്ഥി ഒരു പരാതി കൊടുത്തു, ഈ ഗവൺമെൻറ് അത് അന്വേഷിക്കുന്നു. അല്ല, അതാ പരാതി കൊടുത്തു. സുന്ദര പറഞ്ഞതല്ല, എന്തോ ആയിക്കോട്ടെ,
രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു കേസ് വന്നു. നമ്പർ ടു, ബത്തേരിയിൽ ഞാൻ ജാനുവിന് കുഴ കൊടുത്തു എന്ന് പറഞ്ഞ് ഒരു ലീഗ്, ഞാൻ പറയട്ടെ, ലീഗിൻ്റെ ഒരാൾ ഒരു പരാതി കൊടുത്തു. അപ്പോൾ ഒരു കിട്ടിയ അവസരം സർക്കാർ ഉപയോഗിച്ചു. കൊടകരയിൽ ഒരു കവർച്ചാ കേസ് വന്നു, പരമാവധി എന്നെ അതിൽ പ്രതിയാക്കാൻ. കൊടകര ശരി, എന്തായാലും ഞാൻ പാർട്ടിക്ക് അവമതിപ്പുണ്ട്. ഞാൻ പറയട്ടെ, മൂന്ന് കേസുകളിൽ എന്നെ പ്രതിയാക്കാൻ ശ്രമിച്ചു. ഇതാണ് ഞാൻ ആരോപണ വിധേയനായി എന്ന് പറയുന്നത്. മൂന്ന് കേസുകളുടെയും നിജസ്ഥിതി എന്താണെന്ന് പാർട്ടി പ്രവർത്തകർക്കെല്ലാം അറിയാം, കേന്ദ്ര നേതൃത്വത്തിനും അറിയാം. ഈ കേസുകളിൽ ഒരാൾ, ഇപ്പം എനിക്ക് 10-300 ജില്ലയാണ് കേസുണ്ട്, ഞാനൊരു ക്രിമിനലാണ്, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ യോഗ്യത അല്ല എന്ന് ഒരാൾ പറഞ്ഞാലേ അതെനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഞാൻ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടാണോ ഈ 300 ജില്ലയാണ് കേസ് എൻ്റെ പേരിലെടുത്തിരിക്കുന്നത്? ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർക്കെതിരെ എല്ലാം കേസെടുക്കുന്നത് ഞങ്ങളൊക്കെ കുറ്റക്കാരായിട്ട് എന്തെങ്കിലും ആണോ? അപ്പോൾ കേസ് രാഷ്ട്രീയത്തിൽ വരും. അപ്പോൾ കേസ് വരുമ്പോഴേക്കും ആരോപണ വിധേയനായിട്ടുള്ള ആൾ മാറി നിൽക്കണമെന്ന് ഒരാൾ പറഞ്ഞാലേ അതിന് ഞാൻ പിന്നെ അതിന് മറുപടി പറയേണ്ട കാര്യമില്ല. പക്ഷേ കൊടകര കുഴൽപ്പണ കേസ് എന്ന് പറയുന്നതിൽ ഇപ്പോൾ താങ്കൾ ബി ജെ പി പ്രവർത്തകരടക്കം സാക്ഷികളാണ്. പക്ഷേ ആ ഒരു സംഭവം മൊത്തത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫണ്ട് ബന്ധപ്പെട്ട ഒരു വിവാദമായിരുന്നത് അത് പാർട്ടിക്ക് മൊത്തത്തിൽ ഒരു അവമതിപ്പ് ഉണ്ടായില്ല. അങ്ങനെ ഒരു വാർത്തയുണ്ടാക്കി പോലീസ് ഒരു കള്ളക്കേസ് എടുത്തു എന്നുള്ളത് ശരിയാ? അപ്പോൾ താങ്കൾ അതിന് താങ്കൾ ചോദ്യം ചെയ്യലിന് വിധേയനല്ല. ചോദ്യം ചെയ്തിട്ട് എന്തായിരുന്ന്? ചോദ്യം ചെയ്തു എന്നുള്ളത് ശരിയാണ്. എല്ലാവരും ഈ കേസ് തുടക്കത്തിൽ വലിയ വലിയ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കഴിഞ്ഞിട്ട് എന്താവുന്നു എന്നുള്ളതല്ലേ ചോദിക്കേണ്ടത്? ഇപ്പം എന്നെ ഒരവസരം കിട്ടിയാൽ ചോദ്യം ചെയ്യാൻ അവർ ശ്രമിക്കാതിരിക്കുമോ? എന്തെങ്കിലും ഒളിച്ചു വെക്കാനുണ്ടെങ്കിൽ ഞാൻ ചോദ്യം ചെയ്യലിന് ഹാജരാകൊണ്ട് എന്നെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു. ഇനി അറസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല. ഈ ചോദ്യം ചെയ്യലുകളുടെയൊക്കെ അവസാനം എന്തായി? എന്നെ ഇപ്പോൾ കാസർഗോഡ് ചോദ്യം ചെയ്തു, കൊടകരയിൽ ചോദ്യം ചെയ്തു, ഇനിയിപ്പോൾ ബത്തേരിൽ ചോദ്യം ചെയ്യുമായിരിക്കും. ചോദ്യം ചെയ്യലുകളിൽ എന്തിരിക്കുന്നു? ചോദ്യം ചെയ്യുന്നത് കെ സുരേന്ദ്രനെ അല്ല, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ്. ഒരു കള്ളക്കേസെടുത്ത് ഒരു ഗവൺമെന്റ് എന്നെ 28 ദിവസം നേരത്തെ ജയിലിൽ അടച്ചില്ലായിരുന്നു? 10-300 കേസെടുത്ത് ഞാൻ ജയിലിൽ പോയി കടന്നില്ല. ശബരിമല കേസുകളൊക്കെ പിൻവലിച്ചോ? എവിടെ പിൻവലിച്ചു? ഇനിയും പിൻവലിച്ചു? ഒന്നും പിൻവലിച്ചിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അന്ന് ഞാൻ ജയിലിൽ പോയി, ഞാൻ ക്രിമിനൽ പുള്ളിയാണെന്ന് പറഞ്ഞ് എന്നെ മാറ്റി നിർത്താൻ പറ്റുമോ? പിണറായി വിജയൻ കൊലക്കേസ് പ്രതിയായിരുന്ന ആളാണ്. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹം കൊലക്കേസ് പ്രതിയായിരുന്ന ആളാണ്. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജയരാജൻ കൊലക്കേസ് പ്രതിയാണ്. ഞാൻ കൊലക്കേസിലൊന്നും അല്ലല്ലോ പ്രതി. എൻ്റെ പേരിൽ ഒരു കേസെടുത്തു, ഒരു കള്ളക്കേസെടുത്തു, ഈ ഗവൺമെൻറ് ആവുന്നത്ര എന്നെ പിന്നെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചു. ഞാൻ അതിനെല്ലാം വഴങ്ങിയല്ലോ. ഞാൻ നെഞ്ചുവേദന അനുഭവിച്ചില്ല, അഭിനയിച്ചില്ല, ഞാൻ ആശുപത്രിയിൽ പോയി കടന്നില്ല, വിളിച്ചെടുത്തെല്ലാം പറഞ്ഞ സമയത്ത് ഞാൻ എത്തിയില്ലേ? ശിക്ഷിക്കാൻ പറ്റുമെങ്കിൽ ശിക്ഷിച്ചോട്ടെ. പക്ഷേ അതൊക്കെ രാഷ്ട്രീയ എതിരാളികൾ നടത്തുന്ന, സർക്കാർ നടത്തുന്ന ശ്രമങ്ങളാണ്. അതിൻ്റെ പേരിൽ ഇപ്പോൾ ഒരാൾ ഉടനെ സുരേന്ദ്രൻ മാറണമെന്ന് പറഞ്ഞാൽ അത് എൻ്റെ ലോജിക്ക് നിങ്ങൾ മനസ്സിലാക്കും. ഇപ്പോൾ കൊടകര കുഴൽപ്പണ കേസ് ഉൾപ്പെടെ ഉള്ളതെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് താങ്കൾ പറയുന്നത്? അല്ല, എന്തായി? അല്ല, അവിടെ ഒരു സാമ്പത്തിക തിരിമറി നടന്നിട്ടുണ്ട്. എന്ത് തിരിമറി? ബി ജെ പിക്ക് പങ്കുണ്ടോ ഇല്ലയോ? അല്ല, എന്ത് തിരിമറി? എന്താ, ഒരു കവർച്ച കേസ് നടന്നു, പോലീസ് അന്വേഷിച്ചു, ആളുകളെ പിടിച്ചു, ഇനി തുടരന്വേഷണം അവർ നടത്തുന്നു. എന്താണ് ബി ജെ പിക്ക് അതിൽ ഇത്രയും ദിവസമായിട്ട് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്? അല്ല, ഈ രാഷ്ട്രീയമായിട്ടുള്ള വൈരം ഉണ്ടായിരുന്നെങ്കിൽ ബി ജെ പിക്കെതിരെ സി പി എം ഭരണത്തിലിരിക്കുന്ന സി പി എമ്മിന് അത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു കേസാണ്. പക്ഷേ ബി ജെ പിക്കാരെല്ലാം സാക്ഷികളായതും കേരളത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇ ഡി അടക്കം നടത്തിയ അന്വേഷണത്തിൻ്റെ വേഗം കുറഞ്ഞതും ഏറെക്കുറെ ഒരുപോലെയായിരുന്നു. ഇത് ഒരു ഒത്തുകളിയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. അല്ല, കോൺഗ്രസ് ഞാൻ ചോദിക്കട്ടെ, ആവുന്നത്ര ശ്രമിച്ചു. താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആവുന്നത്ര ശ്രമിച്ചു, ഇനിയും അവർ ശ്രമിക്കും. പിന്നെ ഒരാളെ പ്രതി ചേർക്കാനുണ്ടല്ലോ, ഒരു കേസിൽ ഒരാളെ പ്രതി ചേർക്കാൻ ഒരു കാര്യമില്ലാതെ ഇപ്പോൾ പ്രതി ചേർത്തു എന്ന് വിചാരിക്കുക. എന്തുകൊണ്ടാണ് അവർക്ക് എന്താ ലാഭം ഉണ്ടാകാൻ പോകുന്നത്? ഞങ്ങൾക്ക് എന്താ നഷ്ടം ഉണ്ടാകാൻ പോകുന്നത്? ഞങ്ങൾക്ക് ആർക്കെങ്കിലും ജയിലിൽ പോയി കിടക്കാൻ മടിയുണ്ടോ? അറസ്റ്റ് വരിക്കാൻ മടിയുണ്ടോ? ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരാണോ? അപ്പോൾ ഇത് സമൂഹത്തിനെല്ലാം അറിയാം. ഈ നാട്ടിൽ തെരഞ്ഞെടുപ്പിൽ ഓരോ പാർട്ടികളും സ്വീകരിക്കുന്ന സമീപനം എന്താണ്? തെരഞ്ഞെടുപ്പിൽ ആകെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചിട്ടുള്ള പണമാണോ സി പി എം ചെലവഴിക്കുന്നത്? ബി ജെ പി കോൺഗ്രസ് ചെലവഴിക്കുന്നത്? അല്ലല്ല, അല്ല ഞാൻ ചോദിക്കട്ടെ. അപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമാക്കുന്നതിനെക്കുറിച്ചുള്ള സകാരാത്മകമായിട്ടുള്ള ഒരു ചർച്ചയാണെങ്കിൽ ഇതൊക്കെ സമ്മതിക്കാം. ഇവർ ചില്ലുകൂട്ടിലിരുന്നിട്ട് ഇല്ലാത്ത കാരണങ്ങളുടെ പേരിൽ ബി ജെ പിയെ കല്ലെറിയുകയാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറച്ച് പണം ചെലവഴിച്ച പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഞങ്ങൾക്ക് 100% മനസാക്ഷിയോടെ പഴി ഇപ്പം എല്ലാം എന്റെ ചോദ്യത്തിലേക്ക് വന്നില്ല. കോൺഗ്രസിന്റെ ആരോപണം സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഒരു ഒത്തുതീർപ്പ് ഉണ്ടായെന്നുള്ളതാണ്. അന്ന് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അന്വേഷണം നീളുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഐ എ എസ് ഓഫീസർ സസ്പെൻഷൻ ആവുന്നു, ഇനി മുഖ്യമന്ത്രിയിലേക്കാണെന്നുള്ള രീതിയിലുള്ള പ്രചരണമൊക്കെ ബി ജെ പി വലിയ രീതിയിൽ നടത്തി. അതൊക്കെ വെറും കള്ളമാരുന്നുള്ള രീതിയിലല്ല ഇപ്പോഴത്തെ കാഴ്ചകൾ കണ്ട. മോൺസൺ മാവുങ്കലിന്റെ കേസിൽ എന്താ സുധാകരനെ കുറിച്ച് അന്വേഷിക്കാത്തത്? മോൻസൺ മാവുങ്കലിന്റെ കേസ് അന്വേഷിക്കുകയല്ല അല്ലേ? സുധാകരന്റെ പിന്നാലെ പോകണ്ടെന്ന് എന്താ തീരുമാനിച്ച പാർട്ടി? ഇരിക്കാതെ ഞാൻ ചോദിക്കട്ടെ, എൻ്റെ പിന്നാലെ ടോർച്ചടിച്ചു വരുന്ന പിണറായി വിജയനും പോലീസും എന്താണ് സുധാകരൻ്റെ പിന്നാലെ പോകാത്തത്? ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചെറിയൊരു പാർട്ടിയുടെ, കേരളത്തിൽ ഇപ്പോൾ എം എൽ എ മാരൊന്നുമില്ല, ചെറിയൊരു പാർട്ടിയുടെ സംസ്ഥാന നേതാവാണ് ഞാനൊരു പിന്നെ ഒരു ഒരു ധർണ നടത്തിയാൽ എൻ്റെ പേരിൽ കേസെടുക്കുന്ന പിണറായി വിജയൻ സുധാകരന് മോൺസൺ മാവുങ്കലിൻ്റെ വീട്ടിൽ വെറുതെ ചർമ്മ ചികിത്സയ്ക്ക് പോയതല്ലാന്ന് എല്ലാവർക്കും അറിയാം, മുഖ്യമന്ത്രിക്കും അറിയാം, എനിക്കും അറിയാം, അന്വേഷിക്കുന്ന പോലീസിനും അറിയാം. സുധാകരനെ മാധ്യസ്ഥനാക്കിയിട്ട് പല ഇടപാടുകളും മോൺസൺ മാവുങ്കൽ നടത്തിയിട്ടുണ്ട്. ചർമ്മ ചികിത്സ, ചർമ്മരോഗ ചികിത്സ എന്നൊക്കെ പറഞ്ഞ്, സൗന്ദര്യവർദ്ധക ചികിത്സ എന്നൊക്കെ പറഞ്ഞ് സുധാകരൻ്റെ പിന്നാലെ നമ്മൾ പോവേണ്ടതില്ല എന്ന് എ വിജയരാഘവൻ തീരുമാനിച്ചതിൻ്റെ പിന്നിൽ എന്താണ്? അല്ല എൻ്റെ അല്ല പറഞ്ഞല്ലോ പത്രങ്ങൾ അല്ല പത്രങ്ങളല്ല എൻ്റെ പിന്നാലെ എപ്പോഴും നടക്കുന്ന പോലീസ് യു ഡി എഫിലെ ഏത് നേതാവിൻ്റെ പിന്നാലെയാണ് പോകുന്നത് ഞാൻ ചോദിക്കട്ടെ. വി ഡി സതീശൻ, വി ഡി സതീശൻ ഗൾഫിൽ നിന്ന് ഹവാല പണം കടത്തിയതുമായി ബന്ധപ്പെട്ട ഒരു കൃത്യമായ കേസ് പിണറായി വിജയന്റെ കയ്യിലുണ്ട്. അല്ലല്ല എന്താ അന്വേഷിക്കാത്തത്? സുധാകരനെതിരെ പ്രശാന്ത്, സുധാകരനെ പ്രശാന്ത് കൊടുത്ത കേസ്, സുധാകരന്റെ ഡ്രൈവർ കൊടുത്ത കേസ് ഇപ്പൊ എവിടെയാണുള്ളത്? പറട്ടെ പറട്ടെ പറട്ടെ, കുഞ്ഞാലിക്കുട്ടിക്കെതിരായിട്ടുള്ള കേസ് ഇഡി വന്നതിന് ശേഷമല്ലേ അത് ലൈവായത്? 10 കോടി രൂപ പാലാരിവട്ടം കേസിൽ കള്ളപ്പണമായിട്ട് കുഞ്ഞാലിക്കുട്ടിയെ വെളുപ്പിച്ചു എന്നുള്ള കാര്യം ആദ്യം അറിയാമായിരുന്ന വിജിലൻസിനാണല്ലോ. അവരൊന്നും ചെയ്യാതെയാണല്ലോ ഹൈക്കോടതിയിൽ ഇ ഡി ആവശ്യം വന്നത്. ഞാൻ ഒരുപാട് കേസുകൾ മാറാട് മുതൽ ഇങ്ങോട്ടുള്ള, അല്ല സ്വർണ്ണ ഇത് മുതൽ മറ്റേ ഐസ്ക്രീം പാർലർ മുതൽ ഇങ്ങോട്ടുള്ള ഒത്തുതീർപ്പിൻ്റെ കഥ എന്നെ കൊണ്ട് പറയിക്കണ്ട. എന്താ സംശയം? കേരളത്തിലെ എല്ലാ കേസിലും ഒത്തുതീർപ്പ് യു ഡി എഫ്. ഇ ഡിയുടെ കാര്യം അങ്ങ് പറഞ്ഞു, കോടികളുടെ ഇടപാടെന്ന്. കൊടകര കുഴൽപ്പണ കേസ് എന്തുകൊണ്ടാണ് ഇ ഡി ഏറ്റെടുക്കുക? ഇ ഡിക്ക് അന്വേഷിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്വേഷിച്ചോട്ടെ. അല്ല പക്ഷേ ഇത് ഒരാളുടെ കാശ്, അല്ല ഒരാളുടെ കാശ് കളവ് പോയി, ആ കാശ് അയാളുടേതാണെന്ന് പറഞ്ഞ് അയാൾ കോടതി പോയി, കോടതി അയാൾക്കാണോ വിട്ടുകൊടുക്കുന്നത് അല്ല പ്രതികൾക്കാണോ വിട്ടുകൊടുക്കുന്നതെന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങളിങ്ങനെ ചോദിച്ചാൽ എന്ത് ചെയ്യും? ഇ ഡി അന്വേഷിക്കാൻ വല്ലതും വകുപ്പുള്ളതാണെങ്കിൽ ഇ ഡി അന്വേഷിക്കുക തന്നെ ചെയ്യും. ഇ ഡി അന്വേഷിച്ചാലും ഇനി ഇന്റർപോൾ അന്വേഷിച്ചാലും ബി ജെ പിയെ നിങ്ങൾക്കതിൽ ബന്ധപ്പെടുത്താൻ കഴിയില്ല. ഇപ്പോൾ ഈ സി പി എമ്മും കോൺഗ്രസും തമ്മിലാണ് ഒത്തുതീർപ്പ് എന്നുള്ളത് ഇപ്പോൾ വാദത്തിന് വേണ്ടി അംഗീകരിച്ചാലും ഈ കേരളത്തിൽ കേന്ദ്ര ഏജൻസികൾ നടത്തിയ അന്വേഷണങ്ങൾ ഒരു പെട്ടെന്ന് സ്വിച്ച് ഇട്ടതുപോലെ നിന്നു. ഇല്ലെന്ന്, അത് വാർത്തയാണ് നിങ്ങൾ സ്വിച്ച് ഇട്ട പോലെ നിർത്തിയത്. അന്വേഷണങ്ങളൊന്നും സ്വിച്ച് ഇട്ട പോലെ നിർത്തിയിട്ടില്ല. നിങ്ങൾ പിന്നാലെ പോകാത്തോണ്ടാ ഇപ്പോ. അല്ല ഈ അന്വേഷണം ബ്രീഫ് ചെയ്തിരുന്നതിന് ഇത്രം, അല്ല ഒരു ഉദ്യോഗസ്ഥന്മാരും ബ്രീഫ് ചെയ്തില്ല. അല്ല അത് ശരി, അല്ല വൈകുന്നേരം പിണറായി വിജയൻ ചെയ്യുന്ന പണി ഞങ്ങൾ ചെയ്യാറില്ല. ഡോളർ കേസും, ഡോളർ കേസും സ്വർണ്ണക്കള്ളക്കടത്ത് കേസും ശരിയായ നിലയിൽ ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് എന്റെ വിവരം. ഇപ്പൊ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ തന്നെ ഇപ്പൊ സ്വപ്ന സുരേഷിനെതിരായിട്ടുള്ള കോഫെ പോസ കഴിഞ്ഞ ദിവസം കോടതി ഒഴിവാക്കി. കോഫെ പോസ കോടതി ഒഴിവാക്കിയതല്ലേ ഉള്ളൂ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ മറ്റു വകുപ്പുകളൊന്നും ഒഴിവാക്കിയിട്ടില്ലല്ലോ. താങ്കൾ പറയുന്ന അന്വേഷണം സജീവമായി വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകും. ഇപ്പൊ നർക്കോട്ടിക് ജിഹാദ് അവസാനിച്ചോ? പല ബിഷപ്പ് വീണ്ടും പറഞ്ഞിരിക്കുകയല്ലേ, ഇത്രയൊക്കെ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ടും മാധ്യമങ്ങളും സി പി എമ്മും എല്ലാം ഭീഷണിപ്പെടുത്തിയിട്ടും പല ബിഷപ്പ് അതിൽ ഉറച്ചു നിൽക്കുകയല്ലേ. പക്ഷേ ബി ജെ പി അതിൽ നിന്ന് പതുക്കെ വന്നു. ഇല്ല, ബി ജെ പി ഒരിക്കലും മാറിയില്ല. ബി ജെ പി ആ വിഷയത്തിലെടുത്തത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞൊരു സ്റ്റാൻഡ് അക്കാര്യത്തിലുണ്ട്. ഞങ്ങൾ ഇതിലൊരു രാഷ്ട്രീയ മുതലെടുപ്പായിട്ടല്ല, പ്രശ്നം ചർച്ച ചെയ്യണം. ആ പ്രശ്നം ഇനിയും പൊന്തി വരും, ഓരോ ദിവസവും അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. പക്ഷേ അത് കേരളത്തിൻ്റെ ഒരു മതേതര സ്വഭാവത്തെ അല്ലെങ്കിൽ ആ ഒരു ഫാബ്രിക്കിനെ ഒരു തകർക്കുന്ന രീതിയിലുള്ള ഒരു വിവാദമല്ലേ? മതേതരം കളിച്ച് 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 നാം വർഗീയ കേരളത്തിലേക്ക് പോവുകയാണോ എന്നാണ് അവസാനം ബിഷപ്പ് ചോദിച്ചിരിക്കുന്നത്. അതെന്നെ ഞങ്ങൾക്കും പറയാനുള്ളത്, പുറമേ ഉള്ള മതേതരത്തെ ഉള്ളൂ, ഉള്ളു പച്ചയായ വർഗീയതയും ഭീകരവാദവുമാണ് നടക്കുന്നത് കേരളത്തിൽ. നടക്കുന്നത് അത് ശരി. ഇപ്പം മറ്റൊന്ന്, ഡൽഹി സർവകലാശാലയിലെ ഒരു അധ്യാപകൻ
മാർക്ക് ജിഹാദ് എന്ന് പറഞ്ഞു. പക്ഷെ അത് ബി ജെ പി ഏറ്റെടുക്കുന്നില്ല. ഇല്ലല്ല, അങ്ങനെ ഒരു പേരൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു. എല്ലാത്തിൻ്റെയും പേരിൽ ജിഹാദ് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ ജിഹാദ് ഇതായിപ്പോവും. എല്ലാം പറയുന്നതിൻ്റെ പേരിലും ജിഹാദ് എന്നുള്ളൊരു പേര് വെച്ചിട്ട് പോയാൽ അത് ഉദ്ദേശം വേറെയാണ്. പിന്നെ പിന്നെ യഥാർത്ഥ ജിഹാദിന് അതിന് പ്രസക്തിയില്ലാതായിപ്പോവും. ജെ എൻ യുവിൽ ഇപ്പോൾ അവരുടെ സ്വാധീനം മെല്ലെ മെല്ലെ കുറഞ്ഞു വരികയാണ്. അവിടുത്തെ കരിക്കുലം ഇതിലും അവിടുത്തെ ഭരണത്തിലൊക്കെ മോദി സർക്കാർ വന്നതിന് ശേഷം രാഷ്ട്രവിരുദ്ധ ശക്തികളുടെ സ്വാധീനം കുറയുകയാണ്. അത് മനസ്സിലാക്കി ഈ അർബൻ നക്സലുകളും ജിഹാദികളും ഇപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റിയെ ലക്ഷ്യം വെച്ചിരിക്കുന്നുള്ളത് കാര്യം പച്ച പരമാർത്ഥം. ഡൽഹി യൂണിവേഴ്സിറ്റിയെ ജെ എൻ യുവിനെ ആദ്യം ലക്ഷ്യം വെച്ചത് ബി ജെ പി അല്ല, കാരണം ഇടതുപക്ഷ സ്വാധീനത്തെ തകർക്കാൻ വേണ്ടി. ഇടതുപക്ഷമല്ല, ലെഫ്റ്റ് ജിഹാദി നെക്സസ് സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതലുള്ള ഈ അവിടെ അവരാണ് തീരുമാനിക്കുന്നത് ഇവിടെ എന്താണ് പഠിക്കേണ്ടത് എന്താണ് പ്രചരിപ്പിക്കപ്പെടുക. ഈ തുക്കടെ തുക്കടെ ഗാങ് ഉണ്ടല്ലോ അതിനെ ശരിയാക്കും. ലെഫ്റ്റിൻ്റെ സ്വരം വേണ്ടെന്നാണോ? അല്ലല്ല, ലെഫ്റ്റും ജിഹാദികളും ചേർന്ന് ഇന്ത്യ വിരുദ്ധമായിട്ടില്ല, ഇന്ത്യയെ തുക്കടെ തുക്കടയാക്കുന്നതാണ്, ഇന്ത്യയെ ഛിന്നഭിന്നമാക്കുന്നതാണ് പറഞ്ഞത്. അതൊരു ചെറിയ വിഭാഗം ഈ തീവ്രവാദം എല്ലായിടത്തും ഉള്ളത്. അതല്ല, ഇപ്പൊ കോൺഗ്രസ് ചേർന്നല്ല, കനയ്യവും ആ തുക്കടെ തുക്കടെ ഇപ്പൊ ചേർന്നല്ലോ. ഞാൻ പറഞ്ഞു ഇത് ഈ ടീം രാജ്യത്തെ എല്ലായിടത്തും പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ബുദ്ധി കേന്ദ്രം ജെ എൻ യു ആയിരുന്നു, ഇപ്പൊ അത് കുറച്ച് മാറിയിട്ടുണ്ട്. എന്നാൽ പിന്നെ ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് റിക്രൂട്ട് ചെയ്യാന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾ ഈ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഈ ഐ എസ് റിക്രൂട്ട്മെന്റ് ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ നാടിന്റെ സ്ഥിതി സ്ഫോടനാത്മകമാണ്. വിരമിച്ച ഡി ജി പി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ല എന്താണ് ഇവിടെ നടക്കുന്നത്? അപ്പോൾ അത് നമ്മൾ കാണാതിരുന്ന് പോയിട്ടാലേ അവസാനം എല്ലാവരും കൂടിയാണ് അനുഭവിക്കേണ്ടി വരുന്നത്. അല്ല ഞങ്ങൾ മാത്രം ആർ എസ് എസ്കാർ മാത്രം പേടിച്ചാൽ മതി എന്നല്ല, എല്ലാവരുടെയും ഭീഷണി മാനവരാശിയുടെ അന്തകനാണിത്. അത് നമ്മളെല്ലാവരും ചേർക്കണം. ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഏറെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ ഈ പ്ലാറ്റ്ഫോമിൽ വരുന്നത്. അന്ന് താങ്കൾ വലിയ വിജയ പ്രതീക്ഷയാണ് വെച്ചത്, പക്ഷേ ബി ജെ പി പ്രതീക്ഷിച്ച അത്ര വിജയം നേടാൻ കഴിഞ്ഞില്ല. പക്ഷേ താങ്കൾ ഇതിനു മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, കേരളത്തിൽ കോൺഗ്രസിൽ നിന്നും സി പി എമ്മിൽ നിന്നുമൊക്കെ ഒരുപാട് ആൾക്കാർ ബി ജെ പിയിലേക്ക് വരുന്നു, പക്ഷേ ഇപ്പം കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്കാണ് ഒഴുക്ക്. ഇതിനെല്ലാം തടസ്സം നിൽക്കുന്ന ബി ജെ പിയിലെ ഉൾപോരല്ലേ? അല്ല, അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ കോൺഗ്രസ് ധാരാളം ആൾ ബി ജെ പിയിൽ വന്നിട്ടുണ്ട് എങ്കിലും പ്രമുഖരൊക്കെ അല്ല, സി പി എമ്മിലെ അല്ല, ഇപ്പോൾ മൂന്നാല് പേര് പോയി കോൺഗ്രസിലല്ലേ, കോൺഗ്രസിലെ സി പി എമ്മിലേക്ക് തന്നെയാണ് അവർ പോകേണ്ടത്. നേതാക്കൾ സി പി എമ്മിലേക്കും അണികൾ ബി ജെ പിയിലേക്കും വരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ മാതിരി നേതാക്കളെയൊക്കെ വലിച്ചുകൊണ്ടൊന്നും എനിക്കിപ്പോൾ ഞാൻ തന്നെ ഇപ്പം തന്നെ ബുദ്ധിമുട്ടെന്ന് നിങ്ങൾക്കറിയില്ല. ഈ കോൺഗ്രസ്സിലെ ഈ അധികാരമോഹികളായിട്ടുള്ള കുറേ നേതാക്കൾ ഇവിടെ വന്നുകൊണ്ട് ഒരു കാര്യമില്ല, കോൺഗ്രസ് നശിക്കും അതിലൊരു സംശയമില്ല. കോൺഗ്രസ് തകർന്ന് തരിപ്പണവും ദേശീയ തലത്തിൽ നശിച്ചതിനേക്കാളും കോൺഗ്രസ് നശിക്കും. യഥാർത്ഥത്തിലുള്ള മത്സരം മുസ്ലിം തീവ്രവാദികളും സി പി എമ്മും ഒരു വശത്തും അതിനെ എതിർക്കുന്നവരെല്ലാവരും മറുവശത്തുമായിട്ടുള്ള ഒരു രാഷ്ട്രീയം ഉണ്ടാവും ഇവിടെ. അതാണ് ഇപ്പോൾ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഞങ്ങൾ അതാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇത്തരം വാദങ്ങളും ഈ സ്വർണ്ണക്കള്ളക്കടത്തും എല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് ബി ജെ പി ഇറങ്ങിയത്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ മൊത്തൊരു വിലയിരുത്തിനുള്ളൊരു വേള അല്ലിത്. എങ്കിലും എന്തായിരുന്നു ഇത്രയും ഒരു പ്രതീക്ഷിച്ച വിജയത്തിലേക്ക് പോകാൻ? അല്ല, എട്ടൊമ്പത് സീറ്റുകൾ ജയിക്കുമായിരുന്നു. ആ എട്ടൊമ്പത് സീറ്റുകളിൽ ഞങ്ങൾ അവസാന നിമിഷം പരാജയപ്പെടുന്നതിൻ്റെ കാരണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ തന്നെ മത്സരിച്ച മഞ്ചേശ്വരത്ത്, കുമ്മനം മത്സരിച്ച സ്ഥലത്ത്, തൃശ്ശൂരിൽ, പാലക്കാട്, നേമത്ത് പോയല്ലോ, നേമത്ത് അതന്നെ ഇവിടെയൊക്കെ മത്സരിച്ച സ്ഥലത്തൊക്കെ എങ്ങനെയാണ് തോറ്റെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? അല്ല, ആ ഒരു സാഹചര്യം ബി ജെ പിയുടെ ദൗർബല്യം കൊണ്ട് തോറ്റതല്ലല്ലോ. അല്ല, ആ ഒരു സാഹചര്യത്തെ അങ്ങനെയാണ് ഇനിയും ഭാവിയിൽ. അല്ല, അത് എല്ലാ കാലത്തും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. എല്ലാ കാലത്തും തെരഞ്ഞുപിടിച്ച് തോൽപ്പിക്കുക എന്നുള്ളത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതിനേക്കാൾ കൂടുതൽ സ്ഥലങ്ങളിൽ ഞങ്ങൾ വെല്ലുവിളിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ഇലക്ഷൻ ആകുമ്പോഴേക്കും ആ സാഹചര്യം കുറെ കൂടി മാറ്റം വരും. അല്ല, 35 സീറ്റുകൾ കിട്ടിയാൽ ഭരണത്തിലേക്ക് പോകാൻ പറ്റുമെന്ന് പറഞ്ഞ താങ്കളുടെ ഒരു പ്രതികരണം അത് ദോഷം ചെയ്തായിരുന്നു. അല്ല, ഇപ്പോൾ പല പ്രചരണങ്ങളാണ് അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ എൽ ഡി എഫ് വരില്ല എന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ടാണ് എൽ ഡി എഫ് വന്നതെന്നൊക്കെ കോൺഗ്രസ് ഒരു ആശ്വാസത്തിന് വേണ്ടി പറഞ്ഞു. എങ്കിലും ഇപ്പോൾ പിണറായി വിജയനെതിരെ ഒരു ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഒരുപാട് പ്രകൃതി ദുരന്തങ്ങളടക്കം ഒരുപാട് പ്രതിസന്ധികൾ വന്നു, ഇത്തരം വിവാദങ്ങളും ഒരുപാട് വന്നു, എന്നിട്ടും അവരവരുടെ നില മെച്ചപ്പെടുത്തുകയാണ്. ഇപ്പോഴും അവർ കോൺഗ്രസ് നിന്ന് ബി സി പി എമ്മിലേക്ക് ഒഴുകും. ശരിയാണ്, ബി ജെ പി എങ്ങനെയാണ് മുന്നിൽ കാണുന്നത്? 35 കൊല്ലം ബംഗാളിലെ ദുർഭരണം ഉണ്ടായിരുന്നില്ലേ, ഇപ്പോൾ 6-ാമത്തെ കൊല്ലമല്ലേ ആയിട്ടുള്ളൂ. അതൊന്നും രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ഒരു 5 കൊല്ലം വീണ്ടും ഒരു തുടർ ഭരണം, ഇപ്പോൾ എത്ര സംസ്ഥാനങ്ങളിൽ തുടർ ഭരണമുണ്ട്? ബി ജെ പി ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും തുടർ ഭരണമാണ്, ഒറീസയിൽ തുടർ ഭരണമാണ്, ഇതൊക്കെ ശരി. ഇത് അതുപോലെ ഒരു തുടർ ഭരണം വന്നു, അതിൻ്റെ പ്രധാന കാരണക്കാർ കോൺഗ്രസ്സാണ്. ഇവർക്ക് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല, ബി ജെ പി ആണെങ്കിൽ ഗവൺമെൻറ് ഉണ്ടാക്കാനും പോകുന്നില്ല. ജനം എപ്പോഴും നോക്കിയത് എന്താ, ഈ കോൺഗ്രസ്സിലെ ഉമ്മൻചാണ്ടി രമേശും കുഞ്ഞു. സത്യത്തിൽ ആ രമേശ് ചെന്നിത്തല മാത്രം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി വിശ്വാസത ഉണ്ടാവുമായിരുന്നു. ഉമ്മൻചാണ്ടിനെ അതിൻ്റെ ഇടയിൽ കൊണ്ടുവന്നതോടുകൂടി എന്തായി, ഇവർക്ക് വോട്ട് ചെയ്തിട്ട് കാര്യമില്ല എന്ന് ആര് വിചാരിച്ചു? ബി ജെ പി ഗവൺമെൻറ് ഉണ്ടാക്കാനും പോകുന്നില്ല. സ്വാഭാവികമായിട്ടും പിണറായി വിജയൻ ജയിച്ചു, അത്ര തന്നെ ഉള്ളൂ അതിൽ, അത്രേ ഉള്ളൂ. അല്ല, സി പി എമ്മിൻ്റെ മികവ് കൊണ്ടല്ല, എന്ത് മികവ്? പാർട്ടി ഉണ്ടോ ഇപ്പോൾ അതിനകത്ത്? എല്ലാം പിണറായി വിജയൻ തീരുമാനിക്കുന്നതല്ലേ. ഇപ്പം നിങ്ങൾ എന്നോട് ചോദിക്കുന്ന എല്ലാം സുരേന്ദ്രനാണോ ചെയ്യുന്നത്? ഞങ്ങളെപ്പോലെ ഒരു പാർട്ടിയിൽ അങ്ങനെ സാധിക്കും? സി പി എമ്മിൽ എന്തെങ്കിലും ഒരു പാർട്ടി സംവിധാനം ഉണ്ടോ?
പാർട്ടി മുഴുവൻ കാര്യങ്ങളും തീരുമാനിക്കുന്നത് പിണറായി വിജയനല്ലേ? ആർക്കും ഒരു പരാതി പത്രക്കാർക്കും ഇല്ലല്ലോ. പത്രക്കാരെല്ലാം സാക്ഷികൾ മാത്രം. അയ്യോ, പത്രക്കാരൊക്കെ ഇപ്പൊ പിണറായി ഭക്തന്മാരാണ്. താങ്കളുടെ പത്രത്തിന്റെ ആൾക്കാരും അതിൽ വരുന്നുണ്ട്. അല്ല, പത്രക്കാരെ മുഴുവൻ ചാനലുകളിലെ പുലികളൊക്കെ ഭയങ്കര പിണറായി ഭക്തന്മാരാണ്. കാരണം ക്യാപ്റ്റൻ പിണറായി എന്ന് പറഞ്ഞിട്ടാണ് പലരും AK സെന്ററിൽ പോകുന്നത്. അപ്പോൾ അത് ഉണ്ടാവുമായിരിക്കും. NDA വികസിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പണ്ട് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ CK ജാനുവിനെ പോലുള്ള ഒരു നേതാവ്, അവർ ആ ഒരു വിഭാഗത്തിൽ നിന്ന് വരുന്ന നേതാവാണ്, അവർക്ക് പോലും വലിയൊരു പരിഗണന പാർട്ടിക്ക് കിട്ടിയോ? ഇപ്പോൾ അവർ വിവാദത്തിൽ പെട്ടെന്നുള്ള വേറൊരു കാര്യം. അല്ല, അവർക്ക് പരിഗണന കൊടുക്കാൻ നോക്കിയപ്പോഴല്ലേ നിങ്ങൾ ഈ പ്രചരണം മുഴുവൻ നടത്തിയത്? CK ജാനു വരുമ്പോഴേക്കും നിങ്ങൾ ഞാൻ ചോദിക്കട്ടെ, ഒരു പാവം പിടിച്ച സ്ത്രീ, ഇത്രയും ആദിവാസികൾക്ക് വേണ്ടി പോരാടിയ ഒരു സ്ത്രീ, ലക്ഷക്കണക്കിന് ജനങ്ങളെ ഒരു കാലത്ത് സ്വാധീനിച്ചിരുന്ന ഒരു സ്ത്രീ, ഒരുപാട് കേസുകളിൽപ്പെട്ട ഒരു സ്ത്രീ, എന്ത് അപമാനിക്കലാണ്? എന്നെ അപമാനിച്ചോളൂ. ആ ഒരു ഞാൻ 10 ലക്ഷം കൊടുത്തു എന്നൊക്കെ അവരില്ല എന്ന് പറഞ്ഞിട്ടും നിങ്ങൾ എന്തുമാത്രം മാധ്യമ വേട്ടയാണ് നടത്തുന്നത്. പക്ഷെ അവരുടെ കാര്യത്തിൽ പാർട്ടിയുടെ ഒരു ഏകീകൃത പിന്തുണ അവർക്ക് കിട്ടിയില്ലെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. BJP അല്ലെന്ന്, ഞാൻ ഞങ്ങൾ പാർട്ടി സംവിധാനങ്ങൾ ആലോചിച്ചിട്ടാണല്ലോ ഇതെല്ലാം ചെയ്തത്. പക്ഷെ മാധ്യമ വേട്ട നിങ്ങളൊന്ന് ആലോചിച്ചു. CK ജാനുവിനെ പോലെ ഇത്രയും നല്ലൊരു പൊതുപ്രവർത്തകയെ നിങ്ങൾ എത്രമാത്രമാണ് ആക്ഷേപി? കഴിഞ്ഞ 3 മാസം നടന്നതും എഴുതിയതും പിന്നെ ടെലികാസ്റ്റ് ചെയ്ത വാർത്തകളൊക്കെ ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കണം എന്നാണ് എനിക്ക്. എന്തിനാണ് അവരെ ദ്രോഹിക്കുന്നത്? അത്ര മോശമായ രീതിയിലാണ് അവരെ പൊതുസമൂഹത്തിന് മുമ്പിൽ പിച്ച് ചീന്തിയത്. അപ്പോൾ NDA വികസിപ്പിക്കുക എന്നുള്ള കാര്യത്തിൽ എന്താണ്? ഇപ്പോൾ BDJS അത്ര സജീവമാണ്. BDJS വളരെ സജീവമാണ്. വികസിപ്പിക്കുന്ന വേറെ ആരെങ്കിലും ഇതിലേക്ക് വരും? അല്ല, ഇപ്പോൾ ഉള്ള NDA സംവിധാനം ശക്തിപ്പെടുത്തിയതിന് ശേഷം ബാക്കി കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കും. മറ്റൊരു കാര്യം, ഈ കേരളത്തിലെന്നല്ല അനുദിനം ഈ പെട്രോളിൻ്റെ ഡീസലിൻ്റെ വില വർദ്ധിക്കുന്നതിൽ BJP ഒരു ഉത്കണ്ഠയുമില്ലേ? GST ആക്കാൻ പറഞ്ഞിട്ട് ആരും തയ്യാറാവുന്നില്ലല്ലോ. അല്ല, പണ്ടിവിടെ കാളവണ്ടിയൊക്കെ വെച്ച് സമരം നടത്തിയ ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, എന്താ മാർഗം? നിങ്ങൾ ഒരു പുതിയ മാർഗം പറഞ്ഞു. ഓരോ ദിവസവും ക്രൂഡിൻ്റെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നാലും കേന്ദ്രം വിചാരിച്ചാൽ നിയന്ത്രിച്ച് നിർത്താവുന്ന സംസ്ഥാനങ്ങൾ സംബന്ധിച്ച പ്രശ്നം തീർന്നു. കേന്ദ്രം റെഡിയല്ലേ GST ഉൾപ്പെടുത്തി? സംസ്ഥാനം അല്ലേ തയ്യാറാവാത്തത്? സംസ്ഥാനത്തിന്റെ ഒരു സാമ്പത്തിക വരുമാനം അതിലൊരു ഘടകമാണ്. അപ്പൊ നിങ്ങൾ പറയുന്നത്, പക്ഷെ എന്നാലും വില അനുദിനം ഇങ്ങനെ ഒരു അഴിച്ചുവിട്ട പോലെ അല്ലേ ഓയിൽ കമ്പനികൾ വില? രണ്ട് മാർഗ്ഗമേ ഉള്ളൂ. ഒന്ന്, നമ്മൾ പൂർണ്ണമായിട്ടും ഇലക്ട്രിഫിക്കേഷൻ CNG ഇതിലേക്ക് മാറുക. രണ്ട്, GST ഉൾപ്പെടുത്തുക. രണ്ട് വഴിയും നടക്കുന്നുണ്ട്. ഇപ്പോൾ ധാരാളം ഇലക്ട്രിക് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ചുരുങ്ങിയ കാലത്തിനുള്ളിൽ വൈദ്യുതി വാഹനങ്ങളിലേക്ക് നമ്മുടെ ഒരു മോഡ് ചേഞ്ച് ആവുകയാണ്. CNG പമ്പുകൾ വ്യാപകമായിട്ട് വരികയാണ്. വീടുകളിലെല്ലാം സിറ്റി ഗ്യാസിൻ്റെ പദ്ധതികളായി. ഇനിയിപ്പോൾ ഈ സിലിണ്ടർ ഗ്യാസ് വേണ്ടി വരില്ല. ഇപ്പോൾ എറണാകുളം മുതൽ മംഗലാപുരം വരെയുള്ള പൂർണ്ണമായിട്ടുള്ള പണി പൂർത്തിയായി. അതിൻ്റെ സബ് സെൻ്ററുകളുടെ എല്ലാം പണി പൂർത്തിയായി. ഇനിയിപ്പോൾ ഉൾനാട്ടിലടക്കം നമുക്ക് ഗ്യാസ് വീട്ടിൽ. അതിലൊക്കെ കേന്ദ്രത്തിൻ്റെ വലിയ പിന്തുണ ഉണ്ടെങ്കിലും കേരള ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തെ മോദിജി അഭിനന്ദിച്ചു. അതെ, കേന്ദ്രമാണല്ലോ അത് തുടങ്ങിയത്. കേന്ദ്രത്തിൻ്റെ കേന്ദ്രത്തിൻ്റെ പദ്ധതിയാണല്ലോ. ഇവരുമായിട്ട് സഹകരിച്ചു അഭിനന്ദിച്ചു. അല്ല, ഉണ്ടല്ലോ, ഞാൻ ഇല്ലെന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞത് ഇപ്പോൾ സിലിണ്ടറിൻ്റെ വില കൂടുന്നു എന്നാണല്ലോ നമ്മളെ പരാതി. കുറച്ച് കഴിയുമ്പോൾ പിന്നെ എല്ലാവർക്കും വീട്ടിൽ ഗ്യാസ് തിരിച്ച് നമുക്കുണ്ടാക്കാം. ഇപ്പോൾ എറണാകുളം ഭാഗത്ത് പൂർണ്ണമായിട്ടും കഴിഞ്ഞു. മുഴുവൻ കേരളത്തിൽ ഇപ്പോൾ അദാനി ഗ്യാസും കൂടെ വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നത്തിനൊരു പരിഹാരമാവും. പിന്നെ ഈ ഇലക്ട്രിഫിക്കേഷൻ പൂർണ്ണമാവുകയും CNGയും ബാക്കി CNGയിലേക്ക് വരികയും ചെയ്യുമ്പോൾ ഇതിന് കുറച്ചും വ്യത്യാസം വരും. പക്ഷെ അപ്പോഴും ഞങ്ങളുടെ സ്റ്റാൻഡ്, നമുക്കൊരു ശ്രമം നടത്താമല്ലോ GST വേണ്ടിയിട്ട്. ഇപ്പോൾ താങ്കൾ BJP കേരള ഘടകത്തിൻ്റെ പ്രസിഡന്റ് ആവണമെന്ന് ആഗ്രഹിച്ച ഒരുപാട് ആൾക്കാർ ഈ പാർട്ടിയിലുണ്ട്. മാത്രമല്ല, പാർട്ടി സമീപകാലത്തുണ്ടായ ഏറ്റവും ശക്തമായ പ്രതികരണം ഏത് വിഷയത്തിലും നിർഭയമായി പറയുന്ന ഒരു നേതാവുമാണ് താങ്കൾ. പാർട്ടി പ്രസിഡന്റ് പദവി ഇപ്പോൾ ഇത്രയും കാലം പിന്നിട്ടല്ലോ, താങ്കളുടെ മുഖത്തൊരു വിഷാദമാണോ? ഒരിക്കലല്ല, അതൊക്കെ ഇതൊരു മുൾക്കിരീടമാണോ? ഒരിക്കലല്ല, ഒരിക്കലല്ല. ഇതൊക്കെ താൽക്കാലികമായൊരു തിരിച്ചടി ഉണ്ടായി തെരഞ്ഞെടുപ്പിൽ. നമ്മൾ ആഗ്രഹിച്ച പോലെ ഫലം ഉണ്ടായില്ല. പക്ഷെ അത് വിജയം താങ്കൾക്ക് അറിയാം. തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി പോലെ പാർട്ടിക്കുള്ളിലുള്ള നീക്കങ്ങളെയും താങ്കൾ? ഇല്ലല്ലോ, അതൊക്കെ ഒരു പദവിയിലിരിക്കുമ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ രീതിയിലേ കാണുന്നുണ്ടാവണല്ലോ, ആ രീതിയിലേ കാണുന്നു, അതിനെ കാണുന്നുള്ളൂ. എല്ലാം ഒരു ശക്തമായിട്ട് തന്നെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ശക്തമായി തന്നെ മുന്നോട്ട് പോവുക. എല്ലാ ആശംസകളും. താങ്ക് യു.